ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു സിമ്പിളായിട്ടൊരു മൈസൂർ താലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് കുറച്ച് സാമ്പാർ ഉണ്ടാക്കിയെടുക്കുക. അതിലേക്ക് ഞാൻ കുറച്ച് പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റ്, പിന്നെ ഒരു 2 ചെറിയ വെണ്ടക്ക ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്, പച്ചമുളക് 2 ഒരു ഉള്ളി, ഒരു തക്കാളി, പിന്നെ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും. ഇതെല്ലാം കൂടി നമുക്ക് ഈ ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് പിന്നെ കുറച്ച് പുളി പിഴിഞ്ഞ് വെച്ചതിൻ്റെ വെള്ളം വേണം കേട്ടോ. ഇതിലേക്ക് ഏകദേശം ഞാനൊരു നെല്ലിക്കേൻ്റെ വലുപ്പത്തിൽ പുളി നന്നായിട്ട് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ 2 സ്പൂണ് സാമ്പാർ പൊടി, ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ 1 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിലേക്ക്. പിന്നെ ഒരു ചെറിയ പീസ് കായം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ പീസ് ഇതിലേക്ക് ആവശ്യമുള്ളൂ. എന്താ വെച്ചാൽ കായത്തിൻ്റെ ഒരു ചുവ സാമ്പാറിൽ തന്നെ ഉണ്ടാവും. അതിലേക്ക് ചെറുതായിട്ട് ഒന്നുകൂടി ഇതാകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, നല്ല അതിന് വേണ്ടിയിട്ടാണ്. ഇതൊന്ന് നമുക്ക് വേവിച്ചെടുത്തിട്ട് ഒന്ന് വറവിടണം. അതിന് വേണ്ടി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും, പിന്നെ കുറച്ച് ചപ്പിൻ്റെ ഇലയും, പിന്നെ വറ്റൽമുളകും ഇട്ട് കണ്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇഡ്ഡലി ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ചുടാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഇഡ്ഡലി ഇപ്പോൾ അതാ ഇനി വേവൊക്കെ റെഡി ആയിട്ട് വന്നാണ്. ഇനി ഇത് നമുക്ക് പുറത്തേക്ക് എടുത്തിച്ച് കുറച്ച് നേരം വെക്കണം, എന്നാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും ചൂടാറി കഴിഞ്ഞാൽ. അപ്പോൾ ഇനി കേസരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പിലും മേലെ ഒഴിച്ചെടുക്കുക. ഞാനിപ്പോൾ 1/2 കപ്പ് റവയാണ് എടുക്കുന്നത്. അതിന് 1/4 കപ്പ് വരെ വെള്ളം ഒഴിക്കുക. അത് കുറച്ച് ടൈറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും, ഒരു 1.5 സ്പൂണ് പഞ്ചസാരയും, ഒരു ഇത്തിരി നെയ്യും ആഡ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അത് കാണിച്ചിട്ടില്ല. അപ്പം ഇത് നന്നായിട്ട് തിളച്ചതിൻ്റെ ഇതിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തിളച്ചിട്ട് നമുക്ക് റവയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. റവ നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ഒരു നുള്ളു ഉപ്പ് ഇട്ടെടുത്ത് 1.5 സ്പൂണ് പഞ്ചസാര നമ്മൾ ഇട്ടെടുത്ത് ഇനി ഇത് തിളച്ചതിൻ്റെ ശേഷം നമുക്ക് 1/2 കപ്പ് റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ഇനി അപ്പം തന്നെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇത് പിന്നെ ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ഇതേപോലെ പാനിനൊന്ന് വിട്ട് വരുന്നവരേക്കും നമുക്ക് വേവിച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് ദോശ ചുടാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ദോശക്ക്. എന്നിട്ട് ഇതിൽ നെയ്യൊക്കെ ഒന്ന് പരട്ടി കൊടുത്തിട്ട് ദോശ ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ ഒരു 2 കയ്യിൽ മാവ് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നാക്കി പരത്തിയിട്ട് ചുട്ടെടുക്കുക. നമ്മൾ നെയ് റോസ്റ്റിനൊക്കെ ഉണ്ടാക്കുന്ന മാതിരി നൈസാക്കിയിട്ട് വട്ടത്തിൽ പരത്തി കൊടുക്കുക. എന്നിട്ട് ഇതിന് ഓയിൽ നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തും കണ്ടിട്ട് ഒന്ന് മൊരീന വരെ ചുട്ടെടുക്കട്ടോ. അപ്പോൾ നമ്മുടെ താലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് 1-2 സാധനത്തിൻ്റെ കുറവുണ്ട് കേട്ടോ. ഒന്ന് ഉഴുന്നുവട, പിന്നെ ഒരു ചമ്മന്തി. എന്തായാലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.